ഹലോ ഗൈസ്, എല്ലാവർക്കും സ്മാർട്ടീസിന് അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഐ ഹോപ്പ് എവ്രിബഡി ഈസ് സേഫ്. പ്ലീസ് ആരും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്. എല്ലാവരും വീട്ടിൽ നല്ല കുട്ടികളായിട്ടിരിക്കുക. സോ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എൻ്റെ അമ്മ ഉണ്ടാക്കിയ പൊറോട്ടയും മഷ്റൂം കറിയും. സോ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നത്. സോ എല്ലാവരെയും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് സെക്ഷനിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. സോ അധികം സംസാരിച്ച സമയം കളയാണ്, നമുക്ക് വേഗം വീഡിയോ കാണാൻ പോവാം. സോ നമ്മൾ ആദ്യം ഒരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു 1/2 ടീസ്പൂൺ ജീരകവും പിന്നെ കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും പിന്നെ ഒരു വലിയ സവാളയും അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ആക്ച്വലി അമ്മ കൽച്ചട്ടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൽച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന ഡിഷസിനൊക്കെ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അത് ഈ നോൺ സ്റ്റിക്കിലൊന്നും ഉണ്ടാക്കുമ്പോൾ കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡറും അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ യൂസ് ചെയ്തത്. ഒരു വലിയ തക്കാളിയാണ് അടച്ച് അതിലേക്ക് ഇട്ടത്. അതിലേക്ക് ഇനി ഒരു 1/2 ക്യാപ്സിക്കം പിന്നെ കുറച്ച് മല്ലിച്ചപ്പും അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് മഷ്റൂംസൊക്കെ അതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കാഷ്യൂ മിൽക്കും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആൻഡ് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് കസൂരി മേത്തി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആൻഡ് നമ്മുടെ മഷ്റൂം കറി റെഡിയായി. സോ ഇന്നത്തെ ഈ മഷ്റൂം കറിയുടെ കൂടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. ഈ ക്വാറൻറ്റൈനും ലോക്ക്ഡൗണൊക്കെ തുടങ്ങി നമുക്ക് ദിവസം എന്തെങ്കിലും ഡിഫറെൻറ്റായി ട്രൈ ചെയ്യാറുണ്ട്. സോ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ പ്ലീസ് ലെറ്റ് us know in the comment section. മറക്കാണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. സോ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.